എന്നെ വിളിപ്പിച്ച കാര്യം എന്താന്ന് പറ. കൊച്ചാപ്പു, റോഡരികിൽ തണുത്തു വിറച്ച് ഒട്ടിയ വേറെ മുറുക്കിക്കെട്ടി മാനത്തേക്ക് നോക്കിക്കിടന്ന നമ്മുടെ പഴയ കാലം നീ മറന്നു. മറന്നത് ഞാനല്ല. എന്നാ ശങ്കര, വിശപ്പ് മാറ്റാൻ വേണ്ടിട്ടാ നമ്മൾ കള്ളന്മാരായത്. അല്ലാതെ ഇതുപോലെ തൂർത്ത് കാണിച്ച് കൊള്ളസംഘം ഉണ്ടാക്കാനല്ല. കൊച്ചാപ്പ് ഇപ്പോഴും പഴയ കൊച്ചാപ്പ് തന്നെ. കൊച്ചാപ്പ് വോട്ടിക്കുന്നത് കൊച്ചാപ്പ് സൂക്ഷിക്കാനല്ല, പാവങ്ങളുടെ അടുപ്പ് തീ പോകാൻ വേണ്ടിട്ടാ. നീ നന്നായി സംസാരിക്കാൻ പഠിച്ചിരിക്കുന്നു. പക്ഷെ ഒരു കാര്യം നീ ഓർക്കണം, കൊച്ചാപ്പ് ഇപ്പോഴും പാവം മുയലാണ്. പക്ഷെ ശങ്കരൻ പുലിയായി, പുലികൾക്കും പുലിയായി. എന്നിട്ടും കൊച്ചാപ്പു, പഴയ ശങ്കരൻ നിന്നെ മറന്നില്ല. ഇയാൾക്ക് നിർത്തിക്കൂടെ ഈ പുലിക്കോട്ടയിൽ എന്റെ കൂടെ ഞാൻ കഴിയുന്നതുപോലെ രാജാവായിട്ട് കഴിഞ്ഞുകൂടെ? നിന്റെ ബുദ്ധിയും എന്റെ ആസ്വാദനവും ഒത്തുചേർന്നാൽ ഈ ലോകം തന്നെ നമുക്ക് പിടിച്ചടക്കാം. നീ വിളിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായി എന്നെ നിന്റെ വലയ വീഴ്ത്താനുള്ള ഉദ്ദേശമാണെന്ന്. ഇതൊന്നും കണ്ട് മയങ്ങുന്നവനല്ല ഈ കൊച്ചാപ്പു. നീ പഴയ ശങ്കരനായി തിരിച്ചു വന്നാൽ നീയുമായി കൂട്ടുകൂടുന്ന കാര്യം നമുക്ക് ആലോചിക്കാം. അളിയ, ഇവിടെ വയ്ക്കത്തില്ലല്ലേ? ഇല്ല. ഉറപ്പാണോ? ഉറപ്പ്. തീർച്ച? തീർച്ച. അത് ശരി. സ്നേഹം എന്നുള്ള ഭാഷയും പുലിക്കറിയാം. എന്തും നേരിടാൻ തയ്യാറായിട്ട് തന്നെയാണ് കൊച്ചാപ്പ് വന്നിരിക്കുന്നത്. ഓഹോ. ഓ, വരട്ടെ. എന്ത് തീരുമാനിച്ചു? ഈ സർക്കസ് കമ്പനിക്കാരുടെ കോമാളിത്തരം കണ്ടിട്ട് കൊച്ചാപ്പു പേടിച്ചു പോകുന്നൊന്നും വിചാരിക്കണ്ട. കോമാളിത്തരോ? എന്താ പുലിക്കോട്ടയെ ആക്ഷേപിക്കുന്നോ? ആക്ഷേപിക്കല്ല, വേണ്ടി വന്നാൽ നിന്റെ പുലിക്കോട്ടയുടെ അടിത്തറ കൊച്ചാപ്പ് പൊളിക്കും. അത് ശങ്കരൻ മറക്കണ്ട. നിൽക്കൂ. എന്റെ മിത്രമായിട്ട് ഇവിടെ കയറി വന്ന കൊച്ചാപ്പു എന്റെ ശത്രുവായിട്ട് ഇവിടെ ഇറങ്ങിപ്പോകാമെന്ന് കരുതണ്ട. പോണമെന്ന് വിചാരിച്ചാൽ കൊച്ചാപ്പു പോയിരിക്കും. ശങ്കര, ഇത് കണ്ടോ? പണ്ട് കൊന്നത്തെങ്ങിന്റെ മുകളിലിരുന്ന ഒന്നിനെ ഒറ്റയേറിന് താഴെയിട്ട കല്ലായത്. ശങ്കരന്റെ കഞ്ഞി കല്ലിടാൻ കൊച്ചാപ്പൂന് ഇന്നും ഈ കല്ല് മതി. കിട്ടിയ ജീവനോടെ, ഇല്ലെങ്കിൽ